നമസ്കാരം. ഹാർവസ്റ്റ് ന്യൂസിന്റെ വീക്ക്ലി റൗണ്ടപ്പ് ആരംഭിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന തലക്കെട്ടുകളിലേക്ക്. മതവിശ്വാസങ്ങളുടെ പേരിലുള്ള ശത്രുത ലോകരാജ്യങ്ങളിൽ അതിവേഗം പടരുന്നതായി പഠനം. ഗവൺമെന്റ് തലത്തിലും സാമൂഹ്യ തലത്തിലും ചേരിതിരിവുകൾ ശക്തമെന്നും റിപ്പോർട്ട്. ഒരു സാങ്കേതിക വിദ്യയ്ക്കും മനുഷ്യനെ രക്ഷിക്കാനാകാത്ത വിധം ഭൂമിക്ക് നേരെ മഹാദുരന്തം പാഞ്ഞെത്തുന്നതായി അമേരിക്കൻ ബഹിരാകാശ സമൂഹം നാസ. പരിഹാരം തേടി ശാസ്ത്രലോകം. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ചില്ലെങ്കിൽ അവശേഷിക്കുന്ന കുർദിഷ് ക്രൈസ്തവരും മരിക്കുവാൻ തയ്യാറാകണമെന്ന് സിറിയൻ വിമത പോരാളികളുടെ ഭീഷണി. മധ്യപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് 13 ക്രൈസ്തവ വിശ്വാസികൾക്ക് ജയിൽ ശിക്ഷ. ദുബൈയിലെ നല്ല സമരിയന് യാത്രാമൊഴി. പാസ്റ്റർ ജി ഗീവർഗീസിന്റെ സംസ്കാരം 24 ദുബൈയിൽ ജബൽ അലി സെമിത്തേരിയിൽ. ഹാർവസ്റ്റ് ന്യൂസ് സ്പെഷ്യൽ, ചക്രക്കസേരയിലെ ലോകാത്ഭുതം. മതം മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാനായി ആവിർഭവിച്ചതെങ്കിൽ ഇന്ന് ഓരോ ആഴ്ചയിലും മതപരമായ ശത്രുത അപകടകരമായ നിലയിൽ വളരുകയാണ്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. മതപരമായ ശത്രുത അപകടകരമായ നിലയിൽ ലോകരാജ്യങ്ങളെ കീഴടക്കുന്നതായി പഠനം. മതസ്വാതന്ത്ര്യത്തിന് ശക്തമായ വിലക്കേർപ്പെടുത്തുന്നതിൽ ചൈന ഏറ്റവും മുന്നിലെന്നും മതപരമായ ശത്രുത വളരുന്നതിൽ ഇന്ത്യയാണ് ഏറ്റവും മുന്നിലെന്നും റിപ്പോർട്ടിൽ വിശദീകരണം. പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ പഠനത്തിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. 198 രാജ്യങ്ങളിൽ നടത്തിയ പഠനത്തിൽ 105 രാജ്യങ്ങളിലും വിവിധ മതകൂട്ടായ്മകൾക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തന്നെ വളരെ എതിർപ്പുകളാണ് നേരിടേണ്ടി വരുന്നതെന്നാണ് പഠന റിപ്പോർട്ടിൽ പറയുന്നത്. 2014 ഇത് 85 രാജ്യങ്ങളിലായിരുന്നു. ലോകരാജ്യങ്ങളിൽ 2 ഭാഗത്തോളം മതപരമായ സ്പർദ്ധ വളർന്നിരിക്കുന്നതായും വിശുദ്ധ ഗ്രന്ഥങ്ങളെ അപമാനിക്കുകയും തീയിട്ടും അല്ലാതെയും നശിപ്പിക്കുക, ആരാധനാലയങ്ങൾ നശിപ്പിക്കുക, മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുക എന്നീ കാര്യങ്ങളും രാജ്യങ്ങളിൽ നിന്നുള്ള കർശന വിലക്ക്, വർഗീയ സംഘടനകളിൽ നിന്നുള്ള ഭീഷണിയും ആക്രമണവും 39 രാജ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 6 വർഷത്തേക്കാൾ മുന്നിലാണ് ഇന്ത്യയിൽ മതപരമായ ശത്രുത വളർന്നിരിക്കുന്നതെന്നാണ് പഠനത്തിൽ പറയുന്നത്. ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള 25 രാജ്യങ്ങളിൽ റഷ്യ, ഈജിപ്ത്, ഇന്ത്യ, പാകിസ്ഥാൻ, നൈജീരിയ എന്നീ രാജ്യങ്ങളിലാണ് ഗവൺമെന്റിന്റെയും സമൂഹത്തിന്റെയും ഭാഗത്തുനിന്ന് മതങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരുന്നത്. ചെറിയ പീഡനങ്ങൾ, വലിയ പീഡനങ്ങൾ എന്നീ നിലകളിൽ വേർതിരിച്ചാണ് പഠന സർവേ നടത്തിയത്. ഗവൺമെന്റ് തലത്തിലും സാമൂഹ്യ തലത്തിലും നിലനിൽക്കുന്ന ഭീഷണിയുടെ തോത് വെവ്വേറെ പഠന വിധേയമാക്കിയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ന്യൂസ് ഡെസ്ക്, ഹാർവസ്റ്റ് USA. മനുഷ്യകുലത്തിന് ഏറ്റവും ആശങ്ക ഉണർത്തുന്ന ഒരു വാർത്തയാണ് ശാസ്ത്ര സമൂഹത്തിൻ്റെതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയുടെ എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിനേക്കാൾ വലിപ്പമുള്ള ബെന്നു എന്ന് പേരിട്ടിരിക്കുന്ന ആസ്ട്രോയിഡ്, അതായത് ഭൂമിയുടെ ഭ്രമണപഥത്തെ ലക്ഷ്യമാക്കി ഒരു ക്ഷുദ്രഗ്രഹം അതിവേഗം പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ വിഭാഗമായ നാസയുടെ വെളിപ്പെടുത്തൽ. 117 വർഷത്തിനുള്ളിൽ അത് ഭൂമിയിൽ പതിച്ചേക്കാം എന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇന്ന് മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയ്ക്കും അതിനെ അതിജീവിക്കാൻ ആവില്ലെന്നും പുതിയ വഴികൾ ആരായേണ്ടതുണ്ടെന്നും ആക്ട ആസ്ട്രോനോട്ടിക്ക ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇതെവിടെ പതിക്കുമെന്നോ ആഘാതം എത്രത്തോളം ആയിരിക്കുമെന്നോ ഇപ്പോൾ നിർണ്ണയിക്കാനാവില്ലെങ്കിലും ഭൂമിയിലെ ജീവനെ അപ്പാടെ തുരച്ചു നീക്കാൻ പോകുന്നതാകും അതുണ്ടാക്കുന്ന ദുരന്തമെന്ന് ശാസ്ത്രലോകം വിലയിരുത്തുന്നു. ഹൈപ്പർ വെലോസിറ്റി ആസ്ട്രോയിഡ് മിറ്റിഗേഷൻ മിഷൻ ഫോർ എമർജൻസി റെസ്പോൺസ് എന്നറിയപ്പെടുന്ന പ്രതിരോധ നടപടി ഇതിനുവേണ്ടി ആസൂത്രണം ചെയ്യാൻ ഒരുങ്ങുകയാണ് നാസയും നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനും. ഇത്തരം കോസ്മിക് വസ്തുക്കളെ ബഹിരാകാശത്ത് വച്ച് തന്നെ ശിഥിലമാക്കാൻ പോകുന്ന അത്യാധുനിക സ്പേസ് ക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ ആലോചിക്കുന്നത്. സ്പേസ് ക്രാഫ്റ്റുകൾ ഉപയോഗിച്ചുണ്ടാകുന്ന ആഘാതത്തിൽ ക്ഷുദ്രഗ്രഹങ്ങളെ വഴിതിരിച്ചുവിടാൻ കഴിഞ്ഞേക്കുമെന്നാണ് ശാസ്ത്രലോകം ചിന്തിക്കുന്നത്. പക്ഷേ ഭൂമിക്ക് നേരെ പാഞ്ഞു വരുന്ന വമ്പൻ ക്ഷുദ്രഗ്രഹത്തെ ഒരു ഉൾക്കയം നേരിടുന്നത് പോലെ നേരിടാനാവില്ലെന്നത് ശാസ്ത്രജ്ഞരെ കുഴയ്ക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, ഹാർവസ്റ്റ് USA. വടക്കൻ സിറിയയിലെ അഫ്രീൻ പ്രവിശ്യയിലുള്ള കുർദിഷ് ക്രൈസ്തവർ പൂർണ്ണമായും ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാവണമെന്ന ഭീഷണി സന്ദേശവുമായി സായുധ ഇസ്ലാമിക് പോരാളികളുടെ വീഡിയോ പുറത്തുവന്നു. ലണ്ടൻ ആസ്ഥാനമായുള്ള സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സ് എന്ന സംഘടനയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തില്ലെങ്കിൽ കൂട്ടക്കൊല ചെയ്യുമെന്നാണ് ഭീഷണി. നിങ്ങൾ അനുതപിച്ച് തിരികെ വരിക. നിങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാരാണെന്ന് അറിഞ്ഞുകൊള്ളുക. അല്ലെങ്കിൽ നിങ്ങളുടെ തലകൾ പഴുത്തു പാകമായെന്നും അത് പറിച്ചെടുക്കുവാനുള്ള സമയമായെന്നും ഞങ്ങൾ മനസ്സിലാക്കും. വീഡിയോയിലൂടെ ഇസ്ലാമിക് പോരാളികൾ പറയുന്നത് ഇപ്രകാരമാണ്. തുർക്കി സേനയുടെ നിയന്ത്രണത്തിലുള്ള അഫ്രീനിലെ ചില യസീദി ഗ്രാമങ്ങളുടെ അവസ്ഥയും ഇതിന് സമാനമാണെന്ന് ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ തലവൻ റാമി അബ്ദുൾ റഹ്മാൻ വെളിപ്പെടുത്തുന്നു.
തുർക്കി പോരാളികൾ ജനങ്ങളെ മതത്തിന്റെ പേരിൽ വേർതിരിക്കുകയാണെന്നും ക്രൈസ്തവരെ അവരുടെ വിശ്വാസം തള്ളിക്കളയുവാൻ നിർബന്ധിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. തുർക്കി സേനയുടെ നിയന്ത്രണത്തിലുള്ള അഫ്രീനിൽ ഏകദേശം 500,000 ആളുകൾ ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ കഴിയുകയാണെന്നും റിപ്പോർട്ടുണ്ട്. ക്രിസ്ത്യൻ ഭവനങ്ങൾ കൊള്ളയടിക്കുകയും മതപരിവർത്തനം ചെയ്തില്ലെങ്കിൽ തല വെട്ടിക്കളയുകയും ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ തങ്ങളുടെ പക്കലുണ്ടെന്ന് ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ ഫൗണ്ടേഷൻ ഓഫ് യൂറോപ്പിന്റെ ഡയറക്ടർ ജോഹന്നസ് ഡേ ജോങ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും ശക്തമായ ക്രൈസ്തവ പീഡനമാണ് ഇപ്പോൾ സിറിയയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവരുടെ വംശഹത്യയിൽ മനുഷ്യാവകാശ സംഘടനകളും യൂറോപ്യൻ സംഘടനകളും മൗനം വെടിഞ്ഞ് പുറത്തു വരണമെന്ന ആവശ്യം ഉയരുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാർവസ്റ്റ് ന്യൂസ്. മൂന്നാം ജെറുസലേം ദേവാലയം പണിയുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ഇസ്രയേലിന്റെ പുതിയ വെള്ളി നാണയത്തിൽ പുരാതന ജാതീയ രാജാവായ കോരശിന്റെ ചിത്രത്തിനൊപ്പം ഡൊണാൾഡ് ട്രംപിന്റെ ചിത്രവും. ബൈബിളിൽ രണ്ടാം ജെറുസലേം ദേവാലയം പണിയുവാൻ യഹൂദ ജനത്തിന് അനുവാദം നൽകുവാൻ ദൈവം ഉണർത്തിച്ച കോരശ് രാജാവിൻ്റെയും ഇപ്പോഴത്തെ US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയും മുഖചിത്രങ്ങൾ ആലേഖനം ചെയ്ത അരശേക്കൽ വെള്ളി നാണയമാണ് സന്നദ്രീം സംഘവും ജെറുസലേം ദേവാലയ എഡ്യൂക്കേഷണൽ സെൻ്ററും ചേർന്ന് പുറത്തിറക്കി. നാണയത്തിൻ്റെ നടുവിൽ ട്രംപിൻ്റെയും കോരശ് രാജാവിൻ്റെയും ചിത്രവും അതിനു മുകളിൽ ഇംഗ്ലീഷ് അക്ഷരത്തിൽ സൈറസ് ബാൽഫർ ട്രംപ് ഡിക്ലറേഷൻ 2018 എന്നും ചിത്രത്തിന് താഴെ ടെമ്പിൾ കോയിൻ എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിന് താഴെ ഹീബ്രു ഭാഷയും മറുപുറത്ത് യെരുസലേം ദേവാലയത്തിന്റെ ചിത്രവും ആലേഖനം ചെയ്തിട്ടുണ്ട്. ജെറുസലേം ദേവാലയത്തിന്റെ പുനർനിർമ്മിതിക്ക്, അതായത് രണ്ടാം നിർമ്മാണത്തിന് മുൻകൈയെടുത്ത് ജൂതരെ തങ്ങളുടെ പ്രവാസദേശത്തു നിന്ന് തങ്ങളുടെ രാജ്യത്തേക്ക് പറഞ്ഞയച്ചത് കോരശ് രാജാവായിരുന്നു. ദൈവം രാജാവിന്റെ മനസ്സുണർത്തിയതിനാൽ അജാതീയ രാജാവ് ദൈവാലയത്തിന്റെ പുനർനിർമ്മിതിക്ക് മുൻകൈയെടുക്കുകയായിരുന്നു. അതിൻ്റെ നന്ദി സൂചകമായ ഓർമ്മയ്ക്കാണ് കോരശിൻ്റെ മുഖചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാൽഫർ എന്ന പേര് ഈ നാണയത്തിൽ ഉൾപ്പെടുത്താൻ കാരണം ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയായിരുന്ന ലോർഡ് ആദർ ബാൽഫറിനെ അനുസ്മരിച്ചാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടനെ യുദ്ധം ജയിക്കുവാൻ യഹൂദന്മാരുടെ സഹായം വേണ്ടി വന്നതിനാൽ ബാൽഫർ വിളംബരത്തിലൂടെ ഇസ്രായേലിയർക്ക് അവരുടെ സ്വദേശത്തേക്ക് ചെന്നു ചേരുവാനുള്ള സൗകര്യം ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് ചെയ്തു കൊടുത്തത്. സ്വന്തം രാജ്യം നഷ്ടപ്പെട്ട് ലോകമെങ്ങും ചിതറിപ്പോയ ജൂതർ ഇങ്ങനെ 1920 മുതൽ സ്വദേശത്തേക്ക് എത്തിത്തുടങ്ങി. അതിന് മുഖാന്തരമായത് ലോർഡ് ആർദർ ബാൽഫർ ആകയാലും ബാൽഫർ ഉടമ്പറി ആകയാലുമാണ് അദ്ദേഹത്തിൻ്റെ പേര് ടെമ്പിൾ കോയിനിൽ ഉൾപ്പെടുത്തിയതെന്ന് റബി ഹില്ലിൽ വൈസ് പറഞ്ഞു. ഇനി പണിയപ്പെടേണ്ടത് മൂന്നാം ജെറുസലേം ദേവാലയമാണ്, അതായത് നഷ്ടപ്പെട്ട ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് പുതിയ പള്ളി. ഇപ്പോൾ ഇവിടെ മുസ്ലിങ്ങളുടെ പ്രസിദ്ധമായ മോസ്ക് സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം പാലസ്റ്റീന് അവകാശപ്പെട്ടതെന്ന് കഴിഞ്ഞ വർഷം യുനെസ്കോ പ്രഖ്യാപിച്ചിരുന്നു. ചില ലോകരാഷ്ട്രങ്ങളും ഇതിനെ പിന്തുണച്ചതോടെ ചരിത്രത്തെ വിസ്മരിച്ച ഈ തീരുമാനത്തിനെതിരെ ഇസ്രായേൽ രംഗത്ത് വന്നു. ഒപ്പം അമേരിക്കയും ഇതിനെ ശക്തിയുക്തം എതിർത്ത് രംഗത്ത് വന്നു. തുടർന്ന് അമേരിക്കയും പിന്നാലെ ഇസ്രായേലും യുനെസ്കോ അംഗത്വം ഉപേക്ഷിച്ചു. ഇക്കാര്യത്തിൽ അമേരിക്ക ഇസ്രായേലിന് നൽകിയ പിന്തുണ അവർക്ക് വലിയ ആശ്വാസമായിരുന്നു. മാത്രമല്ല ഇസ്രായേലിൻ്റെ തലസ്ഥാനം ജെറുസലേമാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാനും US എംബസി ജെറുസലേമേക്ക് മാറ്റുമെന്ന് ഉറപ്പിച്ചു പറയാനും അമേരിക്കയും ഡൊണാൾഡ് ട്രംപും തയ്യാറായതും ഇസ്രായേലിന് വലിയ പ്രതീക്ഷയാണ് പകർന്നത്. ട്രംപിൻ്റെ ഈ ധീരമായ നടപടിയിൽ ഇസ്രായേൽ ഒന്നടങ്കം ആഹ്ലാദിക്കുകയും ഇസ്രായേലിലെങ്ങും ട്രംപിൻ്റെ ഫോട്ടോ വെച്ച് ആദരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല ജെറുസലേമിലെ പുതിയ റെയിൽവേ സ്റ്റേഷന് ട്രംപിൻ്റെ പേര് നൽകി അദ്ദേഹത്തെ ബഹുമാനിക്കാനും ഇസ്രായേലിയർ മറന്നില്ല. മാത്രമല്ല ഇസ്രായേലിലെ ഒരു മന്ത്രി ട്രംപിനെ കോരശ് രാജാവിനോട് സാദൃശ്യപ്പെടുത്തി സംസാരിച്ചത് മാധ്യമശ്രദ്ധ നേടിയിരുന്നു. മൂന്നാം ജെറുസലേം ദേവാലയം പണിയുവാൻ ട്രംപിൻ്റെ സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇസ്രായേലും പ്രതികരിച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയെന്നോണമെന്നാണ് ഇപ്പോൾ പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന അരശേക്കൽ നാണയം. ഇതിൽ ട്രംപിൻ്റെ ചിത്രവും പേരും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നതിന് പിന്നിൽ വലിയ ലക്ഷ്യങ്ങളുണ്ടെന്നും ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷിക്കുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാവസ് ന്യൂസ്. യൂറോപ്പിന് മാതൃകയായി പോളണ്ടിൽ നിന്നും പുതിയൊരു നിയമം. ഞായറാഴ്ച തൊഴിൽ രഹിതവും വ്യാപാര രഹിതവുമാക്കണമെന്ന നിയമം പോളണ്ടിൽ പ്രാബല്യത്തിൽ വന്നു. ഞായറാഴ്ചയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും കുടുംബങ്ങളിൽ പരസ്പരം ഒത്തുചേരലിനും പുതിയ നിയമം വഴിവെക്കുമെന്നാണ് കരുതുന്നത്. March 11 നിയമം പ്രാബല്യത്തിൽ വന്നത്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ ഞെരിഞ്ഞമർന്നിരുന്ന പോളണ്ടിൽ ഞായറാഴ്ചയും പ്രവൃത്തി ദിനമായിരുന്നു. എന്നാൽ കമ്മ്യൂണിസം രാജ്യത്ത് തകർന്നെങ്കിലും 1990 മുതൽ സ്വതന്ത്ര കച്ചവട നിയമങ്ങൾ രാജ്യത്ത് നിലവിൽ വന്നു. എല്ലാ ദിവസവും വ്യാപാരം ചെയ്യുന്നതിനും സ്വതന്ത്രമായ വ്യാപാര രീതികൾ മെച്ചപ്പെടുത്തുന്നതിനും അതുവഴി രാജ്യത്ത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായിരുന്നു ഇത്തരം നിയമങ്ങൾ ചമച്ചത്.
അതിനുശേഷം ഇതാദ്യമായാണ് കഴിഞ്ഞ ഞായറാഴ്ച രാജ്യത്ത് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞുകിടന്നത്. പോളണ്ടിലെ മുഴുവൻ കമ്പോളങ്ങളും ഞായറാഴ്ച അടഞ്ഞുകിടന്നു. 3 ഘട്ടങ്ങളായാണ് ഈ നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ വരുത്തുക. ഈ വർഷം മാസത്തിൽ 2 ഞായറുകളും 2019 മാസത്തിൽ 3 ഞായറുകളും 2020 മാസത്തിലെ എല്ലാ ഞായറുകളും തൊഴിൽ രഹിതമാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. മുൻനിര തൊഴിലാളി പാർട്ടിയായ സോളിഡാരിറ്റി ട്രേഡ് യൂണിയനാണ് ഞായറാഴ്ചകൾ തൊഴിൽ രഹിത ദിനമാക്കണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ചത്. കത്തോലിക്ക അനുകൂല ഭരണകക്ഷിയായ ലോ ആൻഡ് ജസ്റ്റിസ് പാർട്ടിയുടെ പിന്തുണ ലഭിച്ചതിനെ തുടർന്ന് പിന്നീടത് നിയമമാക്കുകയായിരുന്നു. പെട്രോൾ സ്റ്റേഷനുകൾ, ഫാർമസികൾ, എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലെ കടകൾ തുടങ്ങിയ അത്യാവശ്യ വ്യാപാര സ്ഥാപനങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തുടർച്ചയായി ജോലി ചെയ്ത് ക്ഷീണിക്കുന്ന തൊഴിലാളികൾക്ക് ഇതൊരു അനുഗ്രഹമായി മാറുമെന്ന് ഇതിനെ അനുകൂലിക്കുന്നവർ അഭിപ്രായപ്പെടുമ്പോൾ, ഞായറാഴ്ച ദൈവീക കൂട്ടായ്മകൾക്കുള്ള ദൈവം തുറന്ന അവസരമായി വിശ്വാസികൾ കാണണമെന്ന് സഭാവൃത്തങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. 90% കത്തോലിക്ക വിശ്വാസികളുള്ള പോളണ്ടിൽ ഞായർ ദിനത്തിൽ ജോലി വെടിഞ്ഞ ആരാധനയിൽ പങ്കുചേരുകയായിരുന്നു വിശ്വാസികളെ ഏറെ പേരും ചെയ്തിരുന്നത്. എന്നാൽ ഇനി അവർക്ക് നിരന്തരമായി ആരാധനകളിൽ പങ്കുചേരുവാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നതെന്ന് സഭാ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. നിയമത്തെ രാജ്യത്തെ കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്തു. പുതിയ നിയമം പ്രാബല്യത്തിലായതോടെ ക്രിസ്തുവിൽ നിന്നകലുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പോളണ്ട് വലിയൊരു മാതൃകയായിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനെ ക്രിസ്തു ദർശനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നതാണ് തൻ്റെ വലിയ സ്വപ്നമെന്ന് പോളണ്ടിൻ്റെ പ്രധാനമന്ത്രിയായ മാറ്റ്യൂസ് മൊറാവിക്കി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാർവെസ്റ്റ് ന്യൂസ്. ദി പെന്തക്കോസ്ത് മിഷൻ സഭയുടെ ആഗോള പ്രാർത്ഥനാ വാരം 26 മുതൽ 31 വരെ നടത്തുന്നതിന് തീരുമാനമായി. ക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളെ ലോകം ഓർക്കുന്ന ഈസ്റ്റർ വാരത്തിൽ സഭകൾ ഉപവാസത്തോടെ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ സഭാ ചീഫ് പാസ്റ്റർ എൻ സ്റ്റീഫൻ ആഹ്വാനം ചെയ്തു. ഈ ഒരാഴ്ച രാവിലെയും വൈകിട്ടും 2 സെഷനായി ദി പെന്തക്കോസ്ത് മിഷന്റെ എല്ലാ പ്രാദേശിക സഭകളിലും ഉപവാസ ഉണർവ് യോഗങ്ങൾ നടക്കും. താൻ പുതുതായി സ്വീകരിച്ച മതവിശ്വാസത്തെ കളിയാക്കിയതിൽ പ്രകോപിതനായ 17-കാരൻ രാത്രിയുടെ മറവിൽ സുഹൃത്തിനെയും മാതാവിനെയും കുത്തി പരിക്കേൽപ്പിച്ചു. ആക്രമണത്തിനിരയായ ഒരു 13-വയസ്സുകാരൻ കൊല്ലപ്പെട്ടു. 11 March ഞായറാഴ്ച ഫ്ലോറിഡയിലെ പാം ബീച്ചിലാണ് സംഭവം. ഞായറാഴ്ച രാത്രിയിൽ കോറി ജോൺസൺ എന്ന 17-കാരൻ സുഹൃത്ത് കെയിലിൻ്റെ വീട്ടിൽ ഉറങ്ങാൻ എത്തിയതായിരുന്നു. എന്നാൽ ക്രിസ്തുവിശ്വാസം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചതിനെക്കുറിച്ച് കെയിലിൻ്റെ സഹോദരൻ ഡെയ്ൻ കോറിയോട് ഗൗരവമായി ചോദിച്ചു. കെയിലും മാതാവും ഇക്കാര്യം ആവർത്തിച്ചപ്പോൾ കോറി പ്രകോപിതനാവുകയും ആ രാത്രിയിൽ അവരെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. സംഭവ സമയത്ത് ഡെയ്നിൻ്റെ സ്നേഹിതൻ ജോവാനിയും ഭവനത്തിലുണ്ടായിരുന്നു. തൻ്റെ പുതിയ വിശ്വാസത്തെ ചോദ്യം ചെയ്തതിൽ പ്രകോപിതനായ കോറി ആ രാത്രിയിൽ തന്നെ അവരെ ഇല്ലായ്മ ചെയ്യുവാൻ പദ്ധതിയിടുകയായിരുന്നു. പിറ്റേന്ന് വെളുപ്പിന് തന്നെ വീടിൻ്റെ മുകൾ നിലയിലേക്ക് കയറി ചെന്ന കോറി ജോവാനി ബ്രാൻഡിനെ കുത്തുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ മാതാവ് ഇലേൻ സൈമണെ കോറി 12 തവണയാണ് കുത്തിയത്. ഇതിനിടയിൽ ഓടിയെത്തിയ ഡെയ്നിയെയും കോറി തലങ്ങും വിലങ്ങും കുത്തി. 32 തവണയാണ് ഡെയ്നിന് കുത്തേറ്റത്. കഴുത്തിന് കുത്തേറ്റ ജോവാനി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. ഇലയനും ഡെയ്നും ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. സംഭവം അറിഞ്ഞ് പാഞ്ഞെത്തിയ പോലീസിന് കീഴടങ്ങാൻ കോറി ആദ്യം തയ്യാറായില്ല. ദീർഘനേരത്തെ ചർച്ചയ്ക്ക് ശേഷമാണ് കോറിയെ അറസ്റ്റ് ചെയ്യാനായത്. 13 March നടത്തിയ പത്രസമ്മേളനത്തിലാണ് പോലീസ് സംഭവം വിവരിച്ചത്. ഏറെ നാളുകളായി സ്വഭാവത്തിൽ വലിയ വ്യത്യാസം കാട്ടിയിരുന്ന കോറി ആക്രമണ സ്വഭാവമുള്ള വീഡിയോകൾ കാണുന്നത് പതിവായിരുന്നു എന്നും ഇയാൾ ഇതിൽ സംതൃപ്തി കണ്ടെത്തിയിരുന്നതായും പോലീസ് പറഞ്ഞു. വില്യം ടി ഡോയർ ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ് കോറി ജോൺസൺ. ന്യൂസ് ഡെസ്ക്, ഹാർവെസ്റ്റ്, USA. ഇനി ലോകത്ത് സന്തോഷം അനുഭവിക്കുന്നവരെ കുറിച്ചുള്ള ഒരു വാർത്തയാണ്. അഴിമതി വർദ്ധിക്കുകയും സാമൂഹിക സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ സന്തോഷവും കുറയുന്നതായി ഈ വാർത്ത വെളിപ്പെടുത്തുന്നു. ഐക്യരാഷ്ട്ര സംഘടന പുറത്തിറക്കിയ 2018 വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന ലോക സന്തോഷ സൂചികയിൽ 156 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 133rd. ഫിൻലൻഡിലാണ് 1st. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ 75rd സ്ഥാനത്തും ഭൂട്ടാൻ 97rd സ്ഥാനത്തും നേപ്പാൾ 101rd സ്ഥാനത്തുമാണ്. 115rd സ്ഥാനത്ത് ബംഗ്ലാദേശും 116rd സ്ഥാനത്ത് ശ്രീലങ്കയുമാണ്. ആഫ്രിക്കൻ രാജ്യമായ ബുറുണ്ടിയാണ് ഒട്ടും സന്തോഷത്തിന് വകയില്ലാത്ത ഒടുവിലത്തെ രാജ്യം. 2017 പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 127rd. ഇതിൽ നിന്ന് 11rd സ്ഥാനം പിന്നോട്ട് പോയിരിക്കുകയാണ് 2018. 2016 118rd സ്ഥാനമായിരുന്നു. UN സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് സൊല്യൂഷൻ നെറ്റ്വർക്കാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്.
പ്രതിശീർഷ ജി ഡി പി, സാമൂഹിക പിന്തുണ, ആയുർദൈർഘ്യം, സാമൂഹ്യ സ്വാതന്ത്ര്യം, അഴിമതിയുടെ അഭാവം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് രാജ്യങ്ങളെ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. 2012 ലോക സന്തോഷ സൂചിക ആരംഭിച്ചത്. യഹൂദ ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഇക്കാലത്ത് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഇരു സമൂഹങ്ങളുടെയും പരസ്പര സഹകരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യാനായി ബ്രിട്ടനിൽ പ്രത്യേക കോൺഫറൻസ് നടന്നു. കൗൺസിൽ ഓഫ് ക്രിസ്ത്യൻ ആൻഡ് ജ്യൂസിൻ്റെ നേതൃത്വത്തിൽ 12 മാഞ്ചസ്റ്ററിലെ ചാൻസലേഴ്സ് ഹോട്ടലിൽ വെച്ച് നടന്ന കോൺഫറൻസിൽ നിരവധി റബ്ബിമാരും ക്രൈസ്തവ പ്രമുഖരും പങ്കെടുത്തു. യാഥാസ്ഥിതിക യഹൂദ വിശ്വാസത്തിൻ്റെ വക്താവായ റബ്ബി ജോനാഥാൻ വിറ്റൻബർഗ്, ചെസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ യഹൂദ പഠന വിഭാഗം സീനിയർ ലെക്ചറായ ഡോക്ടർ അലാന വിൻസൺ, ലിബറൽ യഹൂദ സിനഗോഗിലെ റബ്ബിയായ അലക്സാണ്ടർ റിറ്റ്, ആംഗ്ലിക്കൻ സഭാബിഷപ്പ് മൈക്കിൾ ഇബ്ഗ്രേവ്, കോൺഫറൻസ് ഡയറക്ടർ എലിസബത്ത് ഹാരിസ്, ക്രൈസ്തവ വക്താവായ റവറൻ കാനൻ സ്റ്റീവ് വില്യംസ് തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. വംശീയ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുകയും മതങ്ങൾ പരസ്പരം പോരടിപ്പിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് ഏക സത്യ ദൈവമെന്ന മഹാസത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നേറാൻ കോൺഫറൻസിൽ ആഹ്വാനമുയർന്നു. 1942 ജൂത റബിയായ ജോസഫ് ഹെഡ്സും ബിഷപ്പ് വില്യം ടെമ്പിളും ചേർന്നാണ് കൗൺസിൽ ഓഫ് ക്രിസ്ത്യൻ ആൻഡ് ജ്യൂസിന് രൂപം കൊടുക്കുന്നത്. പൊതുവെ മതതത്വങ്ങളിൽ തീവ്ര നിലപാടുകാരായ യാഥാസ്ഥിതിക ജൂത സമൂഹം ഇത്തരം കാര്യങ്ങളോട് താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്നത് തന്നെ ഈ കോൺഫറൻസിന്റെ പ്രത്യേകതയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാവസ് ന്യൂസ്. ഇനി അറേബ്യൻ വാർത്തകളിലേക്ക്. മലയാളി പെന്തക്കോസ്ത സമൂഹത്തിന് മുന്നിൽ നിന്ന് അരനൂറ്റാണ്ടിലധികം യേശുക്രിസ്തുവിനെ ഉയർത്തിയ പ്രമുഖ മലയാളി സഭാശുശ്രൂഷകൻ പാസ്റ്റർ ജി ഗീവർഗീസിന് അന്ത്യാഞ്ജലി. 15 രാവിലെയാണ് അദ്ദേഹം നിത്യവിശ്രമത്തിലേക്ക് ചേർക്കപ്പെട്ടത്. 80 സംസ്കാരം 24 രാവിലെ 10 ദുബൈ ഹോളി ട്രിനിറ്റി ചർച്ച് ഹാളിലെ ശുശ്രൂഷകൾക്ക് ശേഷം ജബൽ അലി സെമിത്തേരിയിൽ നടത്തും. മാവേലിക്കര കാരായ്മ ചെറുമലക്കാട്ടിൽ പരേതരായ ഈപ്പൻ മറിയാമ ദമ്പതികളുടെ 8 ഇളയ പുത്രനാണ് പാസ്റ്റർ ഗീവർഗീസ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ചേരും. പ്രവാസിയായി വന്ന് കേവലം ഒരു കൂട്ടായ്മ നയിച്ച് ഒതുങ്ങി നിൽക്കുന്ന ആളല്ലായിരുന്നു പാസ്റ്റർ ജി ഗീവർഗീസ്. 1973 അദ്ദേഹം യു എയിൽ എത്തുന്നത്. അക്കാലം മുതൽ തന്നെ വിശാല വീക്ഷണത്തോടെയാണ് അദ്ദേഹം സഭാ സേവനങ്ങളെയും ദൈവജനത്തെയും കണ്ടത്. ദൈവജനം സഭാവിഭാഗമെന്നെ ഐക്യമായി നിലകൊള്ളണമെന്ന് ആഴത്തിൽ ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് പാസ്റ്റർ വർഗീസ്. അതിനായുള്ള മുന്നൊരുക്കത്തിലാണ് ദുബൈ ഷാർജ ഐക്യ പെന്തക്കോസ്ത് ഫെലോഷിപ്പിന് രൂപം കൊടുക്കുന്നത്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം സ്ഥാപിച്ച ദുബൈ ഐ പി സി ഫിലഡൽഫിയ സഭയാണ് യു എയിൽ ഐ പി സി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് പിന്നീട് സഹായകമായി തീർന്നത്. ആദ്യകാലങ്ങളിൽ ദുബൈയിൽ വരുന്ന മിക്ക പ്രവാസികൾക്കും ആത്മീയ കൂട്ടായ്മയും കൈത്താങ്ങലും നൽകിയിരുന്നു ഈ കരുതലുള്ള ഇടയ ശുശ്രൂഷകൻ. അപ്പച്ചൻ എന്ന വിളിപ്പേരോടെയാണ് പ്രവാസി സമൂഹം അദ്ദേഹത്തെ ആദരിച്ചിരുന്നത്. വേദവിഷയങ്ങളിൽ ആഴമായ അറിവ് പുലർത്തിയിരുന്ന അദ്ദേഹം അത് വിശ്വാസി ഹൃദയങ്ങളിൽ പകരുന്നതിനും ബദ്ധശ്രദ്ധാലുവായിരുന്നു. നിരവധി അനുഭവ ഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. പാസ്റ്റർ ഗീവർഗീസിൻ്റെ വേർപാട് സഭാവിഭാഗമെന്നെ ദൈവജനത്തിന് വലിയൊരു നഷ്ടം തന്നെയാണെന്ന് വിവിധ ക്രൈസ്തവ ഭാരവാഹികൾ അനുസ്മരിച്ചു. യു പി എഫ്, ദുബൈ ഷാർജ, അപ്കോൺ അബുദാബി തുടങ്ങിയ ഇതര പ്രസ്ഥാനങ്ങൾ പാസ്റ്റർ ജി ഗീവർഗീസിൻ്റെ വേർപാടിൽ അനുശോചിച്ചു. ചെങ്ങന്നൂർ കൊച്ചേട്ടുകാലായിൽ സാറാമ്മയാണ് ഭാര്യ. ജിജി, ജിനി, സജി എന്നിവർ മക്കളാണ്. ന്യൂസ് ഡെസ്ക്, ഹാവസ് അറേബ്യ. സൗദി അറേബ്യയിലെ വിമാനത്താവളങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദേശ വിമാന കമ്പനികളിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ജിദ്ദ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന 1500 വിദേശികൾക്ക് പകരം സ്വദേശികളെ നിയമിക്കാൻ വിദേശ കമ്പനികൾക്ക് എയർപോർട്ട് ആക്ടിംഗ് ഡയറക്ടർ ജനറൽ അബ്ദുൾ അൽ റൈമി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വിമാന കമ്പനികൾ, ഗ്രൗണ്ട് സപ്പോർട്ട് സർവീസ് കമ്പനികൾ എന്നിവിടങ്ങളിലാണ് സ്വദേശിവൽക്കരണം ഇപ്പോൾ നടപ്പാക്കുന്നത്. ഇത് ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൗദിവൽക്കരണ സമിതിയും വിവിധ സർക്കാർ വകുപ്പുകളും ചേർന്ന് എയർപോർട്ടിലെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തും. യോഗ്യരായ സ്വദേശി യുവാക്കൾക്ക് എയർപോർട്ടുകളിൽ ജോലി കണ്ടെത്താനാണ് സൗദി എയർപോർട്ട് വിഭാഗത്തിൻ്റെ ശ്രമം. എയർപോർട്ടുകളിൽ പ്രവർത്തനാനുമതി നൽകിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഇപ്പോൾ തന്നെ മിന്നൽ പരിശോധന ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. ന്യൂസ് ഡെസ്ക്, ഹാർവസ്റ്റ് അറേബ്യ. ഇനി ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക്. ജീവിതം കൊണ്ടും കർമ്മം കൊണ്ടും ലോകത്തിന് അത്ഭുതമായ മനുഷ്യനാണ് ഇക്കഴിഞ്ഞ 13 കേംബ്രിഡ്ജിൽ അന്തരിച്ച വിഖ്യാത ഭൗതിക ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്സ്. 21 കൈകാലുകൾ തളർത്തുന്ന മോട്ടോർ ന്യൂറോൺ എന്ന നാഡീരോഗം ഗുരുതരമായ അവസ്ഥയിൽ അദ്ദേഹത്തെ ബാധിച്ചുവെങ്കിലും
മനോധൈര്യം കൈവിടാതെ ചക്രക്കസേരയിൽ സഞ്ചരിച്ച് പ്രപഞ്ചശാസ്ത്രത്തിന് വേണ്ടി വലിയ കണ്ടെത്തലുകളാണ് അദ്ദേഹം നടത്തിയത്. അത്യന്തം സങ്കീർണമായ ജീവിതാവസ്ഥയിൽ ഇരുന്നുകൊണ്ട് അത്യന്തം ശ്രദ്ധേയമായ കണ്ടെത്തലുകൾ അദ്ദേഹം മനുഷ്യരാശിക്ക് സമ്മാനിച്ചു. കാണാം ആ ശാസ്ത്രപ്രതിഭയുടെ ജീവിത വഴികൾ, ചക്രക്കസേരയിലെ ലോകാത്ഭുതം, വീൽ ചെയറിലിരുന്ന പ്രപഞ്ചത്തിൻ്റെ അത്ഭുതം, ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു അത്ഭുത മനുഷ്യൻ, അതായിരുന്നു സ്റ്റീഫൻ ഹോക്കിൻസ് എന്ന ഭൗതിക ശാസ്ത്രജ്ഞൻ. ഇംഗ്ലണ്ടിൽ 1942 ജനുവരി 8 അദ്ദേഹത്തിൻ്റെ ജനനം. നൊബേൽ സമ്മാനമൊഴിച്ചുള്ള ഒട്ടുമിക്ക ഭൗതിക ശാസ്ത്ര പുരസ്കാരങ്ങളും നേടിയ ഹോക്കിൻസ് തൻ്റെ കണ്ടെത്തലുകൾ കൊണ്ടെന്ന പോലെ തൻ്റെ ജീവിതം കൊണ്ടും ഒരു അത്ഭുത മനുഷ്യനാണ്. 21 വയസ്സിൽ മോട്ടോർ ന്യൂറോൺ ഡിസീസ് ബാധിച്ചയാളാണ് ഹോക്കിൻസ്. മസിലുകളെ നിയന്ത്രിക്കുന്ന ന്യൂറോണുകൾ നശിക്കുന്ന ഈ രോഗം ബാധിച്ചവർ ഏറെക്കാലം ജീവിക്കാറില്ല. 2 ഹോക്കിൻസിന് ഡോക്ടർമാർ വിധിച്ച ആയുസ്. വൈദ്യശാസ്ത്രത്തിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അദ്ദേഹം ഇതാ 76 വയസ്സ് വരെയാണ് ഈ ഭൂമുഖത്ത് ജീവിച്ചത്. ഹോക്കിൻസ് എന്നേ മരിച്ചു, അദ്ദേഹത്തിൻ്റെ പേരിൽ അപരനാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്ന് വരെ പലരും പ്രചരിപ്പിച്ചു. പക്ഷേ ഹോക്കിൻസ് അതൊന്നും ശ്രദ്ധിച്ചില്ല. പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം, തമോഗർത്തങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ വിപ്ലവകരമായ പുതിയ സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കാൻ ശാരീരിക അവശത അദ്ദേഹത്തിന് ഒരു തടസ്സമായില്ല. ഗവേഷണ വിദ്യാർത്ഥിയായിരിക്കെ തുടങ്ങിയ രോഗം ക്രമേണ അദ്ദേഹത്തിൻ്റെ സംസാരശേഷി വരെ ഇല്ലാതാക്കി. സഞ്ചാരം യന്ത്രക്കസേരയിൽ, സംസാരിക്കുന്നത് കമ്പ്യൂട്ടർ സഹായത്തോടെ, ഇംഗ്ലീഷ് വാക്കുകൾ തിരഞ്ഞെടുത്ത് വാക്യങ്ങളാക്കി. കവിളിലെ ഒരു മസിൽ കൊണ്ട് നിയന്ത്രിക്കുന്ന കൃത്രിമ ശബ്ദ വിക്ഷേപണിയാണ് ഹോക്കിൻസിൻ്റെ വാക്യങ്ങൾ ഉച്ചരിച്ചത്. അവശതകൾക്കിടയിലും നിരവധി ശാസ്ത്ര പ്രബന്ധങ്ങൾ എഴുതി. 1 പ്രതികൾ വിറ്റഴിഞ്ഞ എ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈം എന്ന ശാസ്ത്ര ഗ്രന്ഥമാണ് അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ കൃതി. 2010 പ്രസിദ്ധീകരിച്ച ദ ഗ്രാൻഡ് ഡിസൈൻ അടക്കം 6 പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. തൻ്റെ രോഗം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തന്നോടടുത്ത ജെയിൻ വൈൽഡിനെ 1965 1991 ജെയിനുമായി പിരിഞ്ഞ ശേഷം തൻ്റെ നഴ്സായിരുന്ന എലയനെ 1995 വിവാഹം ചെയ്തു. ആദ്യ ഭാര്യയിൽ 3 മക്കളുണ്ട്. ഹോക്കിൻസ് സുദീർഘകാലം കേംബ്രിഡ്ജിൽ പ്രൊഫസറായിരുന്നു. സർ ഐസക് ന്യൂട്ടൺ വഹിച്ചിരുന്ന ലൊക്കേഷൻ പ്രൊഫസർ ഓഫ് മാത്തമാറ്റിക്സ് സ്ഥാനം 30 വഹിച്ചു. 2009 മുതൽ കേംബ്രിഡ്ജിൽ സെന്റർ ഫോർ തിയററ്റിക്കൽ കോസ്മോളജിയുടെ ഗവേഷണ വിഭാഗം തലവനായിരുന്നു. പൊതു ആപേക്ഷികതാ സിദ്ധാന്തത്തെയും ക്വാണ്ടം സിദ്ധാന്തത്തെയും സംയോജിപ്പിക്കുന്ന ഗവേഷണ പഠനങ്ങളാണ് ഹോക്കിൻസിൻ്റേത്. തമോഗർത്തങ്ങളിൽ നിന്ന് പദാർത്ഥം പുറന്തള്ളപ്പെടുന്നുണ്ടെന്ന തൻ്റെ സൈദ്ധാന്തിക കണ്ടെത്തൽ ആധുനിക ഭൗതിക ശാസ്ത്രത്തിൽ വഴിത്തിരിവ് കുറിച്ചു. ഭൂമിയുടെ ആയുസ് അതിൻ്റെ അന്ത്യത്തിലേക്ക് അതിവേഗം കുതിക്കുകയാണെന്നും ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ഇനി മറ്റൊരു ഗ്രഹം താമസയോഗ്യമാക്കിയില്ലെങ്കിൽ മനുഷ്യകുലം തന്നെ ഇല്ലാതാകുമെന്നും അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും കാലാവസ്ഥാ മാറ്റങ്ങളും ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്നും അടുത്ത 30 ചന്ദ്രനിലോ ചൊവ്വയിലോ കോളനികൾ സ്ഥാപിക്കുവാൻ മനുഷ്യർ മുന്നോട്ടിറങ്ങിയേ മതിയാകൂ എന്നും നോർവേയിൽ നടന്ന സയൻസ് ഫെസ്റ്റിവലിൽ പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിൻസ് പറഞ്ഞു. കേവലം ഒരു ചിഹ്ന ഗ്രഹം വന്നിടിച്ചാൽ പോലും ഭൂമി തകരാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. ഇതിനു പുറമേ കാലാവസ്ഥാ മാറ്റവും ഭീതീതമാവുകയാണ്. മനുഷ്യൻ ഭൂമി വിട്ടേ മതിയാകും. ഭൂമി വളരെ ചെറുതാകുന്നു. ഭൗമിക വിഭവങ്ങൾ ഭീതിജനകമായ തോതിൽ വറ്റിപ്പോകുന്നുവെന്നും ഹോക്കിൻസ് പറഞ്ഞു. വരാനിരിക്കുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ചന്ദ്രനിലും ചൊവ്വയിലും കോളനികൾ സ്ഥാപിക്കുകയാണ് നല്ലത്. ഭൂമിയിൽ ഇനി കണ്ടെത്താൻ സ്ഥലങ്ങളില്ല. അതിനാൽ ഭൂമിക്ക് പുറത്തു തന്നെ താവളം ഒരുക്കുകയാണ് വേണ്ടത്. അതിന് ഇനിയും കാലതാമസം വന്നുകൂടാ. അദ്ദേഹം ഭൂമിയുടെ തകർച്ചാവസ്ഥയും പരിഹാരവും ഗൗരവമായി തന്നെ ശാസ്ത്ര സമൂഹത്തെ ബോധ്യപ്പെടുത്തി. അസാധാരണമായ ജീവിത പ്രതിസന്ധിയെ അസാധാരണമായ മനോബലം കൊണ്ട് നേരിടുകയും മനുഷ്യകുലത്തിന് മറ്റാരും നൽകിയിട്ടില്ലാത്ത പ്രപഞ്ച സത്യങ്ങളെ കണ്ടെത്തി സംഭാവന ചെയ്യുകയും ചെയ്ത ഡോക്ടർ സ്റ്റീഫൻ ഹോക്കിൻസിനെ പോലെ മറ്റൊരു ശാസ്ത്ര പ്രതിഭയും ഭൂമികത്ത് ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ഇത്രയൊക്കെ വ്യത്യസ്തതകൾ ഉള്ള മനുഷ്യനായിരുന്നുവെങ്കിലും ഭൗതികവാദത്തിലെ ഡോക്ടർ സ്റ്റീഫൻ ഹോക്കിൻസിൻ്റെ മനോവ്യാപാരം ആത്മീയ മേഖലയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് ഇടയാക്കിയത്. ചില വർഷങ്ങൾക്ക് മുൻപ് ഹോക്കിൻസ് നടത്തിയ ഒരു പരാമർശം ക്രൈസ്തവ സഭയെയും ചൊടിപ്പിച്ചിരുന്നു. സ്വർഗം എന്നൊരു സ്ഥലമില്ല എന്നതായിരുന്നു ബുദ്ധിയിൽ നിന്നുരുത്തിരിഞ്ഞ ആ പരാമർശം. സ്വർഗം എന്നൊന്ന് ഇല്ലെന്നും മരണത്തെ പേടിയുള്ള മനുഷ്യൻ്റെ ആശ്വാസ സങ്കല്പം മാത്രമാണിതെന്നും ഹോക്കിൻസ് പറഞ്ഞു. മനുഷ്യനെ പ്രവർത്തനസജ്ജനാക്കുന്നത് താൻ പുരാതന കമ്പ്യൂട്ടർ എന്ന് വിശേഷിപ്പിക്കുന്ന തലച്ചോറാണെന്നും
അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്നതോടെ മനുഷ്യൻ എന്ന സത്യം ഇല്ലാതാവുകയാണെന്നും പിന്നീട് ആ നിലച്ച കമ്പ്യൂട്ടറുകളെ സ്വീകരിക്കുവാൻ സ്വർഗമെന്ന ഒരു സ്ഥാനം കാത്തിരിക്കുന്നില്ലെന്നുമായിരുന്നു ഹോക്കിങ്സിൻ്റെ വീക്ഷണം. വളരെ അപൂർവമായി മാധ്യമങ്ങൾക്ക് ഭൂമിയെപ്പറ്റി ചൂടുള്ള റിപ്പോർട്ടുകൾ ചില തെളിവുകൾ സഹിതം സമ്മാനിക്കുന്ന ഡോക്ടർ ഹോക്കിങ്സ് പക്ഷേ തൻ്റെ ഈ പുതിയ നിരീക്ഷണത്തെക്കുറിച്ച് വസ്തുതകളോ തെളിവുകളോ ഒന്നും നൽകാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ കേംബ്രിഡ്ജിലെ ശാസ്ത്രജ്ഞരും തൻ്റെ പുതിയ നിഗമനങ്ങളെ മുഖവിലയ്ക്ക് എടുത്തതുമില്ല. ലോകം കണ്ട പുരാതന ശാസ്ത്രജ്ഞനായിരുന്ന ഡോക്ടർ സിംസൺ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു. അനവധി പത്രപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് തൻ്റെ കിടക്കയ്ക്ക് അരികിൽ കൂടിയപ്പോൾ അങ്ങ് ഈ ലോകത്തിൽ വെച്ച് കണ്ടെത്തിയ ഏറ്റവും വലിയ കണ്ടെത്തൽ എന്തായിരുന്നു എന്ന് ചോദിക്കുന്നതിനിടയായി. ആ ചോദ്യത്തിന് മറുപടിയായി പത്രപ്രവർത്തകരൊക്കെ അദ്ദേഹം കണ്ടെത്തിയ ആ കണ്ടെത്തലുകളെക്കുറിച്ചുള്ള വിശദീകരണം കേൾക്കുവാനായിട്ട് കാതോർത്തിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ഈ ലോകത്തിൽ മനുഷ്യന് ഉപകാരപ്രദമായി ധാരാളം കണ്ടെത്തലുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ നടത്തിയ ഏറ്റവും വലിയ കണ്ടെത്തൽ ഒരു ക്രിസ്മസ് രാത്രിയിൽ എൻ്റെ രക്ഷകനായി കർത്താവായ യേശു ക്രിസ്തുവിനെ ഞാൻ കണ്ടെത്തി എന്നുള്ളതായിരുന്നു. ലോകം കണ്ട ഭൗതിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ സ്റ്റീഫൻ ഹോക്കിങ്സിൻ്റെ ആത്മീയ തലം ശൂന്യമായിരുന്നു. ബുദ്ധി കൊണ്ട് ദൈവത്തെ കണ്ടെത്താനും അവിടുത്തെ പ്രവൃത്തിയെ അളക്കാനും കഴിയില്ല എന്നതാണ് സത്യം. ലോകത്തിലെ അത്ഭുതത്തെ തൻ്റെ മാംസ കണ്ണുകൊണ്ട് കണ്ട ആ ശാസ്ത്ര പ്രതിഭയ്ക്ക് പക്ഷേ അതിൽ തെളിയുന്ന ദൈവത്തിൻ്റെ അത്ഭുതത്തെ ഹൃദയദൃഷ്ടി കൊണ്ട് കാണുവാൻ കഴിയാതെ പോയി എന്നതാണ് സത്യം. ലോകത്തിൽ എന്തെല്ലാം കണ്ടെത്താനായെന്ന് പറഞ്ഞാലും ദൈവമെന്ന മഹാസത്യത്തെ കണ്ടെത്താനാവാതെ പോയാൽ ബാഹ്യമായ കണ്ടെത്തലുകളെല്ലാം പരാജയമായി തീരുകയാണ്. ബുദ്ധി കൊണ്ട് നമുക്ക് ലോകത്തെ കണ്ടെത്താം, അതിലപ്പുറം ആത്മദൃഷ്ടി കൊണ്ട് ദൈവത്തെ കാണാനും കഴിയട്ടെ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മതവിശ്വാസങ്ങളുടെ പേരിലുള്ള ശത്രുത ലോകരാജ്യങ്ങളിൽ അതിവേഗം പടരുന്നതായി പഠനം. ഗവൺമെന്റ് തലത്തിലും സാമൂഹ്യ തലത്തിലും ചേരിതിരിവുകൾ ശക്തമെന്നും റിപ്പോർട്ട്. ഒരു സാങ്കേതിക വിദ്യയ്ക്കും മനുഷ്യനെ രക്ഷിക്കാനാകാത്ത വിധം ഭൂമിക്ക് നേരെ മഹാദുരന്തം പാഞ്ഞെത്തുന്നതായി അമേരിക്കൻ ബഹിരാകാശ സമൂഹം നാസ. പരിഹാരം തേടി ശാസ്ത്രലോകം. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ചില്ലെങ്കിൽ അവശേഷിക്കുന്ന കുർദിഷ് ക്രൈസ്തവരും മരിക്കുവാൻ തയ്യാറാകണമെന്ന് സിറിയൻ വിമത പോരാളികളുടെ ഭീഷണി. മധ്യപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് 13 ക്രൈസ്തവ വിശ്വാസികൾക്ക് ജയിൽ ശിക്ഷ. ദുബൈയിലെ നല്ല സമരിയന് യാത്രാമൊഴി. പാസ്റ്റർ ജി ഗീവർഗീസിന്റെ സംസ്കാരം 24 ദുബൈയിൽ ജബൽ അലി സെമിത്തേരിയിൽ. ഹാർവസ്റ്റ് ന്യൂസ് സ്പെഷ്യൽ, ചക്രക്കസേരയിലെ ലോകാത്ഭുതം. ഇതോടെ ഈ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വാർത്താ ബുള്ളറ്റിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഈ ബുള്ളറ്റിൻ്റെ പുനഃസംപ്രേഷണം തിങ്കളാഴ്ച രാവിലെ 11 കാണാം. ഇനി നാളെ വൈകിട്ട് 7 ഹാർവസ്റ്റ് ന്യൂസിൻ്റെ പ്രതിദിന വാർത്താ ബുള്ളറ്റിൻ ടുഡേസ് ഹെഡ്ലൈൻസ് കാണാം. നമസ്കാരം.